അപ്പോൾ നാളെ പറയുകയാണ്, ഇവിടെ കുറച്ചങ്ങോട്ട് നോക്കിയാൽ പൂർണ്ണ നദി കാണാം. നിന്റെ രാജ്യമായ കുണ്ഡിനവും ഇവിടെ അടുത്തൊക്കെ തന്നെയാണ്. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് ശ്രീ ഉണ്ണായി വാര്യരുടെ നളചരിതം രണ്ടാം ദിവസം എന്ന ആട്ടക്കഥയുടെ ആസ്വാദനമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ശ്രീ ഉണ്ണായി വാര്യർ AD 1740 ഇരിങ്ങാലക്കുടയിൽ ജനിച്ചു എന്ന് കരുതപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ മറ്റ് പ്രധാന കൃതികൾ ഗീതാപ്രബന്ധം, ഗിരിജാ കല്യാണം, കിളിപ്പാട്ട്, രാമപഞ്ചശതി തുടങ്ങിയവയാണ്. ഇനി നമുക്ക് നളചരിതത്തിലേക്ക് വരാം. നളചരിതം ഒന്നാം ദിവസത്തിൻ്റെ കഥ ഞാനൊന്ന് ചുരുക്കി ഇവിടെ വിവരിക്കാം. വീരസേനൻ എന്ന രാജാവിൻ്റെ പുത്രനായിരുന്നു നളൻ. അതേപോലെ ഭീമൻ എന്ന രാജാവിൻ്റെ പുത്രിയായിരുന്നു ദമയന്തി. ഇവർ പരസ്പരം കണ്ടിട്ടില്ല. പക്ഷേ ഇവരുടെ ഗുണങ്ങൾ പറഞ്ഞു കേട്ട് ഇവർക്ക് ഉള്ളിൽ അനുരാഗം ഉദിച്ചു. അങ്ങനെ ഒരു നാൾ ഉദ്യാനത്തിലിരിക്കെ ക്രീഡാ തടാകത്തിൽ ഒരു ഹംസത്തെ കണ്ട നളൻ അതിനെ പിടിച്ചു. അത് എന്നെ വിടൂ എന്ന് കരഞ്ഞപ്പോൾ ദയ തോന്നിയ നളൻ അതിനെ വിട്ടു. അപ്പോൾ ഇതിന് പ്രത്യുപകാരം ചെയ്യാമെന്ന് പറഞ്ഞ ഹംസത്തോട് നളൻ ദമയന്തിയുടെ കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ ഹംസം ദമയന്തിയോട് പോയി നളനെ കുറിച്ചുള്ള വിവരങ്ങൾ പറയുകയും അങ്ങനെ അവർ തമ്മിൽ ഒരു സ്വയംവരം നടക്കുകയും ചെയ്യുന്നു. ഇതാണ് ഒന്നാം ദിവസത്തിൻ്റെ ഒരു ചുരുക്കം. ഇനി കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്, എന്നാലും ഇതാണ് ഒരു ചുരുക്കരൂപം. ഇനി നമുക്ക് നളചരിതം രണ്ടാം ദിവസത്തിലേക്ക് കടക്കാം. ഇവർ തമ്മിലുള്ള സ്വയംവരം കഴിഞ്ഞു. ഉദ്യാനത്തിൽ നളനും ദമയന്തിയും രമിച്ച് സുഖിച്ച് കളിച്ച് നടക്കുകയാണ്. അപ്പോൾ സ്വർഗത്തിലേക്ക് പോകുന്ന ഇന്ദ്രാദികളെ, ഇന്ദ്രൻ, വരുണൻ, അഗ്നി, യമൻ എന്നിവരെ കണ്ട കലി ചോദിക്കുന്നു, എങ്ങോട്ടാണ് പോകുന്നത്? അപ്പോൾ അവർ പറയുകയാണ്, പോയി വരുന്നതിനകലെ, നീ സമ്പ്രതി പോവരുതെങ്ങു കലേ. അപ്പോൾ കലി പറയുകയാണ്, ഭൂമി തന്നിലുണ്ട് ഭീമസുത എന്നൊരു കാമിനി കമലലോചന, യാമി ഞാനവളെ ആനയിപ്പതിനായിട്ട് സ്വാമി അതിന് വിട തരിക. നീ ഭൂമിയിൽ ഭീമന്റെ മകളായ ദമയന്തി വളരെ സുന്ദരിയാണ്, അവളെ കൂട്ടിക്കൊണ്ടു പോരാൻ ഞാൻ പോവുകയാണ് എന്ന് കലി പറയുന്നു. തൻ്റെ കൂടെ കാമക്രോധ ലോഭമോഹ സൈന്യവുമുണ്ട്. അപ്പോൾ ഇന്ദ്രാദികൾ പറയുകയാണ്, അവരുടെ സ്വയംവരം കഴിഞ്ഞു, ഇനി നീ അവിടെ പോയിട്ട് കാര്യമില്ല. എന്നാൽ ഇത് കേൾക്കുമ്പോൾ കലിക്ക് അതിയായ കോപം ഉണ്ടാകുന്നു. കലി പറയുന്നു, എനിക്കിന്ന് ഇത് കേട്ടു ജ്വലിക്കുന്നുണ്ട് കോപം. പിണക്കി അകറ്റുവൻ ഞാൻ അവനെയും ധ്രുവം അവളെയും രാജ്യമകലെയും. അവർ രണ്ടുപേരെയും തമ്മിൽ തെറ്റിച്ച് നളനെ കാട്ടിലേക്ക് അയക്കാനും ദമയന്തിയെ സ്വന്തമാക്കാനുമായി കലി എന്താണ് ഉപായം എന്ന് ചോദിക്കുകയാണ്. ഞാൻ അവരെ രണ്ടുപേരെയും പിണക്കി അകറ്റും, കാട്ടിലേക്ക് നളനെ ഞാൻ അയക്കും എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇന്ദ്രാദികൾ പറയുകയാണ്, അവൻ നല്ലവനാണ്, ശ്രേഷ്ഠനാണ്, നീ അവനോട് വെറുതെ ശത്രുതയൊന്നും നിൽക്കണ്ട. പക്ഷേ ഇതൊന്നും കലി കേൾക്കുന്നില്ല. അപ്പോൾ ദ്വാപരനോട് എന്താണ് ഒരു ഉപായമുള്ളത് എന്ന് കലി ചോദിക്കുന്നു. അപ്പോൾ ദ്വാപരൻ പറയുകയാണ്, നളനെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല, ചൂതുപൊരിയിലെ ജയം വരും അവനോട്, ചൂത് കളിച്ചാൽ അവനെ ജയിക്കാം. ഇത് കേൾക്കുമ്പോൾ കലി പറയുകയാണ്, നളന്റെ വംശത്തിൽ പിറന്ന പുഷ്കരൻ എന്ന ഒരുവനുണ്ട്, അവനെ നമ്മൾ ശക്തനാക്കണം. അവനെ കൊണ്ട് നമുക്ക് ചൂത് കളിപ്പിച്ച് നളനെ കാട്ടിലേക്ക് വിടാമെന്ന തീരുമാനത്തിൽ എത്തുന്നു. അങ്ങനെ അവർ ദ്വാപരനും കലിയും പുഷ്കരനെ സമീപിക്കുന്നു. പുഷ്കരനോട് കലി പറയുന്നു, നിൽക്ക മഹീയമതേ, വിജയം നിശ്ചയമാമികതേ, ധനവും ധാന്യവും നാടുമൊക്കെയും കൈക്കലാക്കി അവനെ വിടുക വനഭൂമി. എന്റെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കൂ, നിനക്ക് വിജയം നിശ്ചയമാണ്. വിക്രയമില്ലെങ്കിൽ എന്താണ്, പണയം വെക്കാൻ ഒന്നുമില്ലെങ്കിൽ എന്താണ്, നീ എന്നെ പണയം വെച്ച് ചൂത് കളിക്കൂ. കാളയുടെ വേഷം കെട്ടിയ
കലിയെ പണയം വെച്ച് ചൂത് കളിച്ച് നളനെ തോൽപ്പിച്ച് കാട്ടിലേക്ക് അയക്കൂ, അവന്റെ നാട് നീ വാഴൂ എന്ന് പുഷ്കരനോട് പറയുന്നു. ഇത് കേൾക്കുമ്പോൾ പുഷ്കരന് അങ്ങനെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ച് കലിയുടെ ആ പ്രേരണയാൽ പുഷ്കരൻ നളനെ ചെന്ന് കാണുന്നു. അങ്ങനെ അവർ തമ്മിൽ ചൂത് കളിക്കുന്നു. ചൂത് കളിച്ച് നളന്റെ രാജ്യവും സമ്പാദ്യവും എല്ലാം പുഷ്കരൻ കൈക്കലാക്കുന്നു. ചൂത് കളിച്ചാൽ തോക്കുന്നവൻ കാട്ടിലേക്ക് പോകണം എന്നായിരുന്നു വ്യവസ്ഥ. അങ്ങനെ അവസാനം പുഷ്കരൻ മിണ്ടാതെ നടകൊണ്ടാലും വനവാസത്തിന് മമ നാടത്തിലിരിക്കവേ, എൻ്റെ നാട്ടിലിരിക്കുമ്പോൾ മിണ്ടാതെ വനവാസത്തിന് പോയിക്കോ എന്ന് പുഷ്കരൻ പറയുന്നു. പറഞ്ഞു പറഞ്ഞ് അവസാനം പുഷ്കരൻ എൻ്റെ നാട് എന്നൊക്കെ പറയുന്നു. അപ്പോൾ അവസാനം നാടും രാജ്യവുമെല്ലാം പുഷ്കരൻ കൈക്കലാക്കി. പുഷ്കരൻ്റെ ഗർവ് പ്രകടിപ്പിക്കുന്ന ഒരു രംഗമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ തൻ്റെ ആഭരണങ്ങളെല്ലാം അഴിച്ചു നൽകി നളൻ ദുഃഖത്തോടെ കലിയാൽ നളൻ ആവേശിതനാണ്. നളനിൽ കലി പ്രവേശിച്ചിരിക്കുന്നു. അതിനാൽ തന്നെയാണ് ഇത്രയും ചൂത് കളിച്ച് എല്ലാം പണയപ്പെടുത്തുമ്പോൾ ഒരു ബുദ്ധിയില്ലാത്തവനെ പോലെ നളൻ പെരുമാറാൻ കാരണം കലി നളനിൽ പ്രവേശിച്ചിട്ടുണ്ട് എന്നതിനാലാണ്. കലിയുടെ പ്രേരണയാലാണ് നളൻ ഇങ്ങനെയെല്ലാം പ്രവർത്തിക്കുന്നത്. അങ്ങനെ നളനും ദമയന്തിയും കാട്ടിലേക്ക് പോവുകയാണ്. അതിനു മുമ്പായി പുഷ്കരൻ പറയുന്നു, ഈ നാട്ടിലുള്ള ആരും ഒരു വസ്ത്രമോ അന്നമോ ഒന്നും നളന് കൊടുക്കരുത്, അങ്ങനെ കൊടുത്താൽ അവരെ ഞാൻ കൊല്ലും. എൻ്റെ ആജ്ഞ അനുസരിക്കുന്നവർക്ക് എന്നിൽ പ്രിയമുണ്ടാവും. എനിക്ക് നിങ്ങളോട് എൻ്റെ ആജ്ഞ അനുസരിക്കുന്നവരോട് പ്രിയമുണ്ടായിരിക്കും എന്ന് പറയുന്നു. അങ്ങനെ പോകുമ്പോൾ ഒന്നും ഭക്ഷണം കഴിക്കാതെ ക്ഷീണിതരായി രണ്ടുപേരും നടക്കുകയാണ്. അപ്പോഴാണ് കുറച്ച് പക്ഷികളെ നളൻ കാണുന്നു. അപ്പോൾ തൻ്റെ വസ്ത്രം എറിഞ്ഞ് അവയെ കൈക്കലാക്കാം, അവയെ അങ്ങനെ ഭക്ഷിക്കാമെന്ന് വിചാരിച്ച് തൻ്റെ വസ്ത്രം നളൻ ഊരി മേലേക്കെറിയുന്നു. ഈ വസ്ത്രവും കൊത്തിക്കൊണ്ട് കിളികൾ പറന്നു പോകുന്നു. അങ്ങനെ ആകാശത്ത് നിന്ന് കിളികൾ പറയുകയാണ്, വികൃത ഹൃദയ, ഞങ്ങൾ വികിരങ്ങളല്ല, വിരവിൽ വിരുതൊടു നിന്നെ ചതിച്ച ഞങ്ങളെല്ലാം വിപുല മഹിമ തേടും ചൂതുകൾ ചൊല്ലാം. ബുദ്ധിയില്ലാത്തവനെ, ഞങ്ങൾ പക്ഷികളല്ല, നിന്നെ ചതിച്ച ഞങ്ങളൊക്കെ മഹിമ തേടുന്ന ചൂതുകളാണ്. അപ്പോൾ എല്ലാം നളന്റെ എല്ലാം സ്വന്തമാക്കി ദ്വാപരൻ പക്ഷിയുടെ വേഷത്തിൽ വന്ന് അവൻ്റെ വസ്ത്രം കൂടി കൊണ്ടുപോകുന്ന ദയനീയമായ കാഴ്ച നമുക്കിവിടെ കാണാം. പക്ഷികൾ ആകാശത്ത് പോയിട്ട് പറയുകയാണ്, വിരസത വരുത്തി നീ സുരപതിക്കുടനെ, സ്മരപരിവശനായി മരുവിതൻ സദനെ, ബരുപതി തതിനെന്നറിക നീ ഇതിനെ, മരഹുരി ധരിച്ചു നീ മരുവുക വിപിനെ. നീ സ്ത്രീ ആസക്തനായിട്ട് ദമയന്തിയുടെ കൂടെ രമിച്ച് കഴിഞ്ഞു. നീ ഇന്ദ്രാദികൾക്ക് അതിയായ ദുഃഖം വരുത്തി, ഇതിനാലാണ് നിനക്ക് ഇത് സംഭവിക്കുന്നത് എന്ന് പറഞ്ഞ് പക്ഷികൾ മറഞ്ഞുപോയി. അങ്ങനെ എല്ലാം നഷ്ടമായി അവർ നടക്കുകയാണ്. അപ്പോൾ നളൻ പറയുകയാണ്, ഇവിടെ കുറച്ചങ്ങോട്ട് നോക്കിയാൽ പൂർണ്ണ നദി കാണാം, നിന്റെ രാജ്യമായ കുണ്ടിനവും ഇവിടെ അടുത്തൊക്കെ തന്നെയാണ്. ഇത് കേൾക്കുമ്പോൾ ദമയന്തിക്ക് കാര്യം മനസ്സിലാവുന്നു, അങ്ങനെയൊന്നും ഞാൻ വിട്ടുപോകുന്നവളല്ല, എന്ത് പ്രയാസത്തിലും ഭാര്യയാണ് അവനെ അവൻ്റെ കൂടെ ഒരു ഭർത്താവിൻ്റെ കൂടെ ഉണ്ടാവുക. അതിനാൽ തന്നെ താൻ അങ്ങനെ തൻ്റെ ഭർത്താവിനെ ഉപേക്ഷിച്ച് പോകുന്നവളല്ല എന്ന് ദമയന്തി അറിയിക്കുന്നു. നളൻ ഇങ്ങനെ പറയുമ്പോൾ ദമയന്തി എങ്ങനെയെങ്കിലും പോയി രക്ഷപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചാണ് നളൻ ഇങ്ങനെ പറയുന്നത് എന്നാണ് ദമയന്തി കരുതുന്നത്. അങ്ങനെ ദമയന്തി ക്ഷീണത്താൽ ഉറങ്ങിപ്പോകുന്നു. നളൻ അവളുടെ പാതി വസ്ത്രവും അടിച്ചെടുത്തുകൊണ്ട് അവളെ അവിടെ ഒറ്റയ്ക്ക് ഇട്ടുകൊണ്ട് കലിയുടെ പ്രേരണയാൽ ഇറങ്ങി അവിടെ നിന്നും എങ്ങോട്ടോ നടന്നു പോകുന്നു. അപ്പോൾ ദമയന്തി ഉണരുമ്പോൾ ആകെ ഞെട്ടുന്നു. എവിടെയാണ് പ്രിയതമാ നീ പോയത് എന്ന് അവൾ ചോദിക്കുന്നു. അവൾക്ക് ആകെ ദുഃഖത്തിലാണ് അവൾ ആ നിമിഷം എത്തുന്നത്. തൻ്റെ പ്രിയതമൻ തന്നെ വിട്ട് പോയിരിക്കുന്നു. അപ്പോൾ അവൾ ചിന്തിക്കുകയാണ്, ഏതോ ഒരു ഭൂതം തൻ്റെ പ്രിയനെ ആക്രമിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ പിടികൂടിയിരിക്കുന്നു.
ആ ഭൂതത്തിന്റെ പ്രേരണയാലാണ് ഈ ഇങ്ങനെയെല്ലാം നളൻ പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ നളൻ ഇങ്ങനെയെല്ലാം പ്രവർത്തിക്കുന്ന ഒരാളല്ല എന്ന് ദമയന്തി മനസ്സിലാക്കുന്നു. ഒരു ഭൂതത്താൽ ഏവം പരിഭൂതൻ മമകാന്തൻ, പുരഭൂതികളെ പോലെ പുനരെന്നെയും. ഒരു ബോധം നിനയ്ക്കാതെ പെരുമാറുന്നതുമൂലം എരുതിയിൽ പതിതനായി വരിക വഞ്ചകനവൻ. സ്വത്തുക്കളെ പോലെ തന്നെ എന്നെയും ഇപ്പോൾ നോക്കാതെ എന്റെ പ്രിയൻ പെരുമാറുന്നത്, ഒരു ഭൂതം അവനെ പിടികൂടിയിരിക്കുന്നതിനാലാവണം. അതിനാൽ തന്നെ ആ ഭൂതം തീയിൽപ്പെട്ട് നശിക്കട്ടെ എന്ന് അതിയായ ദുഃഖത്തോടെ ദമയന്തി പറയുകയാണ്. അപ്പോൾ ദമയന്തിയുടെ ഈ നിലവിളിയെല്ലാം അവിടെ കാട്ടിലാണല്ലോ ഒരു കാട്ടാളൻ കേൾക്കുന്നു. അപ്പോൾ കാട്ടാളന് ഇത് ആരാണ് എന്ന് അറിയാനുള്ള ഒരു കൗതുകം. അപ്പോൾ ഒച്ചകരട് പെണ്ണാണ് എന്ന് കാട്ടാളൻ മനസ്സിലാക്കുന്നു. കാട്ടാളൻ ചിന്തിക്കുകയാണ്, അടുത്തു ചെന്നതിന് അനുവശേയം, ആകൃതി കണ്ടാൽ അതിരംഭേയം, ആരാണ് ഇവൾ തൻ അതിരംഭേയം. അടുത്തു ചെന്ന് ഞാൻ അവളോട് ആരാണെന്നും എന്താണെന്നും ഒക്കെ ചോദിക്കാം. ആകൃതി കണ്ടാൽ വളരെ മനോഹരമായിരിക്കുന്നു, ഇവളുടെ കീഴ്ചുട്ട് കൊടി കുടിക്കാൻ ആർക്കാണ് കഴിയുക. ഇങ്ങനെ ഉള്ള ചിന്തകളാൽ കാട്ടാളൻ അവളുടെ അടുത്തേക്ക് എത്തുകയാണ്. എന്നിട്ട് പറയുന്നു, ഞാൻ കാട്ടിൽ മേയുന്ന ആളാണ്, ഞാൻ കാട്ടിൽ മേയുന്ന ആളാണ്, കാട്ടാളനാണ്. നിനക്ക് എന്താണ് പറ്റിയത്? നിന്നെ ഇനി ആരാണ് രക്ഷിക്കുക? അതുകൊണ്ട് തന്നെ വസിക്ക നീ എന്നെ അംസേ താങ്ങി, നീ എൻ്റെ തോളും താങ്ങി കഴിയുക. എനിക്ക് ചുമരി വെച്ച ഒരു വീടുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നിച്ച് കഴിയാം എന്ന് ദമയന്തിയോട് കാട്ടാളൻ വളരെ മനോഹരമായി പറയുന്നു. ഇത് കേട്ട് ദമയന്തിക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. ദമയന്തി കാട്ടാളനോട് ഒന്നും പറയുന്നില്ല. അപ്പോൾ ഒരു പാമ്പിന്റെ ആക്രമണത്തിൽപ്പെട്ട് കിടക്കുകയാണ് ദമയന്തി. അപ്പോൾ അതിനാൽ തന്നെ കാട്ടാളൻ പാമ്പിനെ കൊന്ന് ദമയന്തിയെ രക്ഷപ്പെടുത്തുന്നു. ഇത് കാണുന്ന ദമയന്തി, നീ നല്ലവനാണ്, നീ എനിക്ക് ഉപകാരം ചെയ്തു, നീ എന്നെ രക്ഷിച്ചു, നീ ഇനി നിനക്ക് വേണ്ടയിടത്തേക്ക് പോയിക്കോളൂ. ജീവൻ രക്ഷിക്കുന്നതിന് പ്രത്യുപകാരം ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ട് നിനക്ക് പുണ്യം ലഭിക്കും എന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന കാട്ടാളന് അത്ര പിടിക്കുന്നില്ല. കാട്ടാളൻ പറയുന്നു, അങ്ങനെ അങ്ങ് പോകാൻ പറ്റൂ ഇത് തന്നെ. അപ്പൊ കാട്ടാളൻ അങ്ങനെ അങ്ങ് പോകാനുള്ള ഉദ്ദേശമൊന്നും കാട്ടാളനില്ല. കാട്ടാളൻ പറയുകയാണ്, നീ എൻ്റെ കൂടെ വസിക്കൂ, നീ എൻ്റെ കൂടെ കഴിയൂ, നിന്നെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ. ദമയന്തി തന്റെ പ്രിയൻ നഷ്ടപ്പെട്ട് വേദനയോടെ ഇരിക്കുമ്പോഴാണ് കാട്ടാളൻ വന്ന് ഇങ്ങനെയുള്ള ഓരോ വാക്ക് പറയുന്നത്. ദമയന്തിക്ക് ഇതൊട്ടും രസിക്കുന്നില്ല. അങ്ങനെ അമരേന്ദ്രൻ ദമയന്തിക്ക് ഒരു വരം കൊടുത്തിട്ടുണ്ട്. ആരെങ്കിലും ചാരിത്രത്തിന് ഭംഗം വരുത്താൻ ശ്രമിച്ചാൽ അവരെ ഭസ്മമാക്കാനുള്ള ഒരു വരമാണത്. അപ്പോൾ അതിനാൽ തന്നെ ഈ കാട്ടാളൻ ഭസ്മമായി പോകട്ടെ എന്ന് ദമയന്തി പറയുമ്പോൾ തന്നെ കാട്ടാളൻ ഭസ്മമായി പോകുന്നു. ദമയന്തി പിന്നീട് ഒരു നദി കാണുന്നു. അപ്പോൾ അവിടെ ഒരു കച്ചവട സംഘം നിൽക്കുന്നത് കാണുന്നു. അവരുടെ അടുത്തേക്ക് ദമയന്തി പോവുകയാണ്. അപ്പോൾ കച്ചവട സംഘത്തിൻ്റെ നേതാവ് ദമയന്തിയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. ദമയന്തി ദയാലുവാണ് ഇയാൾ എന്ന് മനസ്സിലാക്കി തനിക്ക് സംഭവിച്ച കാര്യങ്ങളെല്ലാം അയാളോട് പറയുന്നു. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഇത് ചേദി രാജാവിൻ്റെ സ്ഥലമാണ്. സുബാഹു എന്ന രാജാവ് വളരെ ദയാലുവാണ്, പാവങ്ങളെ സഹായിക്കുന്ന ആളാണ്. നീ അദ്ദേഹത്തോട് പോയി നിന്റെ കാര്യങ്ങളെല്ലാം പറയുക, അദ്ദേഹം നിന്നെ രക്ഷിക്കും, അദ്ദേഹം നിന്നെ കാത്തുകൊള്ളും എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ ദമയന്തി ചേദി രാജാവിൻ്റെ സദസ്സിൽ എത്തുകയാണ്. അപ്പോൾ അവിടെ ചേദി രാജ്ഞി കാര്യങ്ങളെല്ലാം ചോദിക്കുന്നു. ദമയന്തി തനിക്ക് സംഭവിച്ച കാര്യങ്ങളും തന്നെ തൻ്റെ പ്രിയം വിട്ടുപോയതും എല്ലാം പറയുന്നു. അങ്ങനെ ദമയന്തി അവിടെ കഴിയുന്നു. അപ്പോൾ സുദേവൻ എന്ന ഒരു ബ്രാഹ്മണൻ ദമയന്തിയെ കണ്ടെത്തുകയും ദമയന്തിയോട് അച്ഛൻ ഞങ്ങളെ നിങ്ങളെ തിരയാൻ വേണ്ടി അയച്ചതാണെന്നും നിന്നെ കണ്ടതിൽ സന്തോഷമായി, നളൻ നിന്നെ തേടി വരാതിരിക്കുകയില്ല, നിങ്ങൾ വീണ്ടും ഒരുമിക്കും, ഇനി എന്തായാലും അച്ഛനെ പോയി കാണുന്നതാണ് നല്ലത് എന്ന് പറയുന്നു. അപ്പോൾ ശരിയാണല്ലോ, അച്ഛനെ പോയി കണ്ടളയാം എന്ന് പറഞ്ഞ് ദമയന്തി അച്ഛൻ്റെ അടുത്തേക്ക് എത്തുകയാണ്. അപ്പോൾ അച്ഛൻ ദമയന്തിയോട് വളരെ പ്രിയങ്കരമായിട്ടുള്ള വാക്കുകൾ പറയുകയാണ്. മോളെ, നിന്നെ കണ്ടല്ലോ, നിന്റെ ഭർത്താവ് വേർപിരിഞ്ഞു പോയപ്പോൾ നീ എത്ര സങ്കടം അനുഭവിച്ചു, നിങ്ങൾ വീണ്ടും ഒരുമിക്കും,
നീ എന്തുകൊണ്ട് നേരത്തെ എന്നെ തിരിഞ്ഞ് വന്നില്ല എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ദമയന്തി തൻ്റെ ദുഃഖം അന്തിയിലെ താമര പോലെ, സൂര്യൻ അസ്തമിക്കുമ്പോൾ താമരയ്ക്കുണ്ടാകുന്ന ദുഃഖം പോലെ നളനെ പിരിഞ്ഞ് താൻ അതിയായ ദുഃഖം അനുഭവിക്കുന്നു എന്ന് ദമയന്തി പറയുന്നു. അപ്പോൾ നമ്മുടെ അച്ഛൻ, ദമയന്തിയുടെ അച്ഛൻ പറയുകയാണ്, ഞാൻ പുഷ്കരനെ കൊല്ലാം, നളൻ തിരിച്ചു വരും, അവനെ അന്വേഷിക്കാൻ ഞാൻ ബ്രാഹ്മണരെ നാല് ദിക്കിലേക്കും അയച്ചിട്ടുണ്ട്. അവസാനം നളൻ തിരിച്ചെത്തുമ്പോൾ അവനെ ഞാൻ രാജാവായി അഭിഷേകം ചെയ്യാം. നിങ്ങൾക്ക് ഇവിടെയും അവിടെയും സുഖമായിട്ട് കഴിയാം എന്ന് പറയുന്നു. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അതിയായ സന്തോഷമുണ്ടാവുന്ന ദമയന്തി സന്തോഷത്തോടെ അവിടെ പിന്നീടുള്ള കാലം താമസിച്ചു. ഇതാണ് നളചരിതം രണ്ടാം ദിവസത്തിൻ്റെ ഒരു പ്രമേയം, അല്ലെങ്കിൽ ഒരു ചുരുക്കം. ഇനി നമുക്ക് നളചരിതത്തിലൂടെ ഒന്ന് കണ്ണോടിക്കാം. ഇവിടെ കാണുന്നത് ആദ്യം നമുക്ക് കലിയെ തന്നെ ആദ്യം പറയാം. കലിയുടെ പ്രേരണയാൽ മനുഷ്യൻ എന്തൊക്കെയാണ് ചെയ്യുന്നത്, ദേഷ്യത്തിൻ്റെ ആധിക്യത്താൽ എന്തൊക്കെയാണ് മനുഷ്യൻ കാട്ടിക്കൂട്ടുന്ന അക്രമങ്ങൾ എന്ന് നമ്മൾ ഓർത്തു പോകും. അതേപോലെയാണ് ഇവിടെ കലി പ്രവേശിക്കുമ്പോൾ നളൻ ബുദ്ധിരഹിതനായി ചൂത് കളിച്ച് എല്ലാം നഷ്ടപ്പെട്ടവനായി തൻ്റെ ഭാര്യയെയും ഉപേക്ഷിച്ച് പോകുന്ന കാഴ്ച കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത്. പിന്നെ കാട്ടാളൻ്റെ രംഗം, എനിക്ക് ഇതിൽ ഏറ്റവും മനോഹരമായി തോന്നിയത് കാട്ടാളൻ്റെ രംഗമാണ്. നമുക്ക് ശരിക്കും കാട്ടാളനൊരു പൗരുഷമുള്ള ഒരു കരുത്തുറ്റൊരു കഥാപാത്രമായിട്ടാണ് അനുഭവപ്പെടുക. പാമ്പിനെ കൊന്ന് അയാൾ ദമയന്തിയെ രക്ഷിക്കുകയാണ്, എന്നിട്ടും ദമയന്തി അയാളെ ഭസ്മമാക്കുകയാണ് ചെയ്യുന്നത്. അത് കുറച്ചുകൂടി പോയില്ലേ, ഒന്ന് പറഞ്ഞുവിട്ടാലും മതിയായിരുന്നില്ലേ എന്ന് നമുക്ക് തോന്നിപ്പോകും. പിന്നെ വേറൊരു കാര്യമുണ്ട്, ചേദി രാജധാനിയിലെത്തുമ്പോൾ ദമയന്തിയോട് ഇവിടെ താമസിച്ചോളൂ എന്ന് പറയുമ്പോൾ ദമയന്തി പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ ഉച്ചിഷ്ടം ഭുജിക്കില്ല, പുരുഷന്മാരോട് സംസാരിക്കില്ല, ആരെങ്കിലും രതിക്ക് വന്നാൽ നീ അവനെ കൊല്ലണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ദമയന്തിയുടെ അഭിമാനത്തിന് യാതൊരു ക്ഷതവും സംഭവിച്ചില്ല എന്ന് വ്യക്തമാക്കാൻ ഈ ഒരു ഭാഗത്തിന് കഴിയുന്നു എന്നുള്ളതാണ്. ഇതൊക്കെയാണ് നളചരിതം രണ്ടാം ദിവസത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ, ഈ വീഡിയോയെക്കുറിച്ചുള്ള വിലപ്പെട്ട അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കുമല്ലോ. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ്.